നമ്മളിന്ന് വന്നിരിക്കുന്നത് എറണാകുളം ജില്ലയിലെ കങ്ങരപ്പടിയിലാണ്. വയനക്കോട് എന്നാണ് സ്ഥലത്തിന് പറയുന്ന പേര്. ബൈറോഡ് ഫ്രണ്ടേജ് ആയിട്ടാണ് നമ്മുടെ ഈ വില്ല വന്നിട്ടുള്ളത്. മാത്രമല്ല കാക്കനാടിനോട് വളരെ അടുത്ത് തന്നെയാണ്. ഇൻഫോ പാർക്കിലേക്ക് നമുക്ക് ഈസി ആയിട്ട് പോവാം. ഹൈലി റെസിഡൻഷ്യൽ ഏരിയയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ബൈറോഡ് ഫ്രണ്ടേജ് ആണെന്ന് പറഞ്ഞു. ഒരു ആർക്കിടെക്ട് എങ്ങനെയാണ് വീടിനെ മനോഹരമാക്കുന്നതെന്ന് ഈ എലിവേഷൻ ഉദാഹരണമാണ്. അതുപോലെ ഭംഗിയായിട്ടാണ് ഇതിൻ്റെ എലിവേഷൻ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മൂന്ന് ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. ആ ബാൽക്കണി തന്നെയാണ് എലിവേഷൻ്റെ പ്രൊജക്ഷനായിട്ട് കാണുന്നതും. അതുപോലെ തന്നെ വിൻഡോയിനും ഒരു പ്രൊജക്ഷൻ കൊടുക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ടെക്സ്റ്റ് വർക്കിൻ്റെ കളർ പാറ്റേണൊക്കെ ഭംഗിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ സ്ക്വയർ ട്യൂബിൻ്റെ ഡിസൈൻ ധാരാളം കാണാൻ സാധിക്കുന്നുണ്ട്. അത് മതിലിലും കൊടുക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. മതിലിൻ്റെ ഡിസൈൻ തന്നെ യുണീക്കായിട്ടാണ് ചെയ്തിട്ടുള്ളത്. നല്ല രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുണ്ട്. LED ലൈറ്റിൽ വരുന്നുണ്ട്. ഭംഗിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ബൈറോഡ് ഫ്രണ്ടേജ് ആണെന്ന് പറഞ്ഞു. ഇനി ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിലേക്ക് നമുക്ക് പോവാം. നാല് സെൻറ്റും 900 ലിങ്ക്സ് ലാൻഡ് വരുന്നുണ്ട്. അതായത് 5 സെൻറ്റിന് ഒരു 100 ലിങ്ക്സിൻ്റെ കുറവാണ് വരുന്നത്. 2300 സ്ക്വയർ ഫീറ്റിൻ്റെ 4+ യൂണിറ്റ് ആണ്. രണ്ട് എൻട്രൻസ് കൊടുക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. മെയിൻ എൻട്രൻസിലേക്ക് നമുക്ക് കയറാം. സ്ലൈഡിംഗ് ഡോറ് തന്നെയാണ്, സ്ലൈഡിംഗ് ഗേറ്റ് തന്നെയാണ് ഇവിടെ വന്നുള്ളത്. ഒന്ന് ഫോൾഡ് ചെയ്യുന്ന രീതിയിലും ബാംഗ്ലൂർ സ്റ്റോൺ ആണ് താഴെ കൊടുത്തിരിക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഗ്രാസ് വരുന്നുണ്ട്. ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു കാർ പാർക്കിംഗ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഒരു വലിയ വാഹനം ഈസിയായിട്ട് ഈ ഭാഗത്ത് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഒരു വാഹനം മാത്രമല്ല, രണ്ട് വാഹനങ്ങൾ ഇനിയും പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഇവിടെ തന്നെയുണ്ട്. ഈ ഭാഗം വരുന്നത് ഭംഗിയായിട്ട് ഗാർഡൻ ചെയ്യാനുള്ള സ്പേസാണ്. ഒരു പാം ട്രീ കൊടുത്തിട്ടുണ്ട്. ഇനി ഒരുപാട് ഡിസൈൻ ഇവിടെ വരാനുണ്ട്. ഒരു പുൽത്തകിടിയൊക്കെ വരാനുണ്ട്. അത് വരുന്നതിന് മുമ്പ് നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ഈ ഭാഗം ഈസ്റ്റ് സൈഡാണ്. ഈസ്റ്റ് സൈഡ് സെറ്റ് ബാക്ക് കറക്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നോർത്ത് ഈസ്റ്റ് കോർണറിൽ കിണർ വരാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇവിടെയായിട്ട് ടാപ്പ് പോയിൻ്റ് വരുന്നുണ്ട്. പല ഭാഗങ്ങളും ഇനി ഇവിടെ അറേഞ്ച് ചെയ്യാനുണ്ട്. അപ്പോൾ ഇതിപ്പോൾ വേസ്റ്റായിട്ട് കിടക്കുന്നതാണ്. അതൊക്കെ ഭംഗിയായിട്ട് നീറ്റായിട്ട് വരുന്നതാണ്. ഇനി നമുക്ക് ഫ്രണ്ടിലേക്ക് പോവാം. നല്ലൊരു ജാളി ഡിസൈനൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. നല്ലൊരു ടെക്സ്റ്റ് വന്നിട്ടുണ്ട്. കോബിൾ സ്റ്റോൺ ആണ് താഴെ കൊടുത്തിരിക്കുന്നത്. ഒരു സൈഡ് കോബിൾ സ്റ്റോൺ കൊടുക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഈ ഭാഗത്ത് ഒരു സ്പേസ് മണ്ണ് നിറച്ചിട്ടുണ്ട്. നല്ല ഗാർഡൻ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഫ്രണ്ടിലേക്ക് വരാം. ഈ ഭാഗത്ത് രണ്ട് എൻട്രൻസ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഒന്ന് പ്രധാന എൻട്രൻസും പിന്നെ ഒന്ന് കയറി വരുന്ന വേറൊരു എൻട്രൻസും. അപ്പോൾ രണ്ട് എൻട്രൻസ് ആയിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഭാഗത്തും രണ്ട് വാഹനങ്ങൾ പാർക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. നേരെ ഈ സ്ലൈഡിംഗ് ഡോറ് തുറക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നിന്നും ഒരു വണ്ടി നേരെ കയറ്റിയിടാൻ പറ്റും. പുറകെ ഒരു വണ്ടിയും കയറ്റിയിടാവുന്ന സ്പേസ് നമുക്ക് ഇവിടെയുണ്ട്. ഇനി നമുക്ക് നേരെ ഇതിൻ്റെ ഫൗണ്ടൻ്റെ ഭാഗത്തേക്ക് വരാം. നല്ലൊരു ആർട്ടിഫിഷ്യൽ ഫൗണ്ടൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഒറിജിനൽ പ്ലാന്റ്സും കൊടുത്തിട്ടുണ്ട്. കൂടാതെ തന്നെ ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സും കൊടുത്താണ് ഭംഗിയാക്കിയിട്ടുള്ളത്. നല്ലൊരു ഫൗണ്ടൻ നമുക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഭാഗം വരുന്നത് നോർത്ത് സൈഡാണ്. നോർത്ത് സൈഡും ധാരാളം സ്പേസ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു വർക്ക് ഏരിയ വരുന്നുണ്ട്. ഇവിടെ ടാപ്പ് പോയിൻ്റ് വരുന്നുണ്ട്, പവർ പോയിൻറ്റും വരുന്നുണ്ട്. അപ്പോൾ ഭംഗിയായിട്ടുള്ള ഫ്രണ്ട് എലിവേഷനും അതുപോലെ തന്നെ സ്പേസും നമ്മൾ ഇനി കണ്ടു കഴിഞ്ഞു. ഇനി വീടിൻ്റെ അകത്തുള്ള ഡിസൈനിലേക്ക് നമുക്ക് പോവാം. നേരെ വീടിനകത്തേക്ക് കയറാം. നല്ലൊരു സിറ്റ് ഔട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല വീതിയുള്ള സിറ്റ് ഔട്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഗ്രാനൈറ്റിലാണ് പൂർണ്ണമായിട്ട് നിർമ്മിച്ചിട്ടുള്ളത്. വെസ്റ്റിലേക്കാണ് വീടിൻ്റെ ദർശനം വരുന്നത്. പടിഞ്ഞാറോട്ടാണ് വീട് ഫേസ് ചെയ്യുന്നത്. അതായത് വെസ്റ്റ് ദർശനമായിട്ടുള്ള വീട് തന്നെയാണ്. നേരെ അകത്തേക്ക് വരാം. 2-piece ഡോറാണ് വന്നുള്ളത്. നല്ല മരത്തിൽ തീർത്ത 2-piece ഡോറ് വന്നിട്ടുണ്ട്. ഗോദ്രേജിൻ്റെ ലോക്ക് കൊടുക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന എൻട്രൻസ് ഡോറ് തന്നെ വന്നിട്ടുണ്ട്. ലിവിങ് സ്പേസിലേക്ക് വരാം. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഇതിൻ്റെ സെപ്പറേറ്റഡ് ആയിട്ടുള്ള ഒരു ലിവിങ് സ്പേസിലാണ്. നല്ലൊരു സ്പേഷ്യസ് ആയിട്ടുള്ള ലിവിങ് സ്പേസ് സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട്. രണ്ട് സൈഡിലും സി ടൈപ്പിൽ നമുക്ക് സെറ്റ് യൂസ് ഇതാവുന്നതാണ്. ഫ്രണ്ടിൽ ഒരു ടീപ്പോയും കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ലിവിങ് സ്പേസ് കിട്ടി. ഗസ്റ്റ് ലിവിങ് ആണിത്. മേലെ ഭംഗിയായിട്ട് ഇൻറ്റീരിയൽ ചെയ്തിട്ടുണ്ട്. വുഡിൻ്റെ ടെക്സ്റ്റുള്ളൊരു PVC സീലിംഗ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. LED ലൈറ്റിൽ വരുന്നുണ്ട്. നല്ല രീതിയിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന T യൂണിറ്റും കൊടുത്തിട്ടുണ്ട്. LED ലൈറ്റിൽ വരുന്നുണ്ട്. താഴെ ധാരാളം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇത് ക്യാമറയുടെ ലൈനാണ് വരച്ചിട്ടുള്ളത്. നമുക്ക് CCTV ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ യൂണിറ്റൊക്കെ നമുക്ക് ഇവിടെ സേഫ് ആയിട്ട് വയ്ക്കാൻ പറ്റും. ഇനി നമുക്ക് ഡൈനിങ് ഏരിയയിലേക്ക് പോവാം. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഇതിൻ്റെ ഡൈനിങ് സ്പേസിലാണ്. നല്ലൊരു ഡൈനിങ് സ്പേസ് കിട്ടിയിട്ടുണ്ട്. കിച്ചണിൽ നിന്ന് നേരെ എൻട്രൻസ് ആവുന്ന രീതിയിലാണ് ഡൈനിങ് ഏരിയ കൊടുത്തിട്ടുള്ളത്. നല്ല രീതിയിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു കോക്കറി ഷെൽഫൊക്കെ കൊടുത്തിട്ടുണ്ട്. മേലെ ഭംഗിയായിട്ട് ഇൻറ്റീരിയൽ കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല ലിവിങ്ങിനെയും ഡൈനിങ്ങിനെയും സെപ്പറേഷൻ ചെയ്യുന്ന ഭാഗമാണ്. അതും ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. കോപ്പർ LED ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. മേലെ മനോഹരമായിട്ടാണ് ഇതിൻ്റെ സീലിംഗ് വർക്ക് കൊടുത്തിട്ടുള്ളത്. LED ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സ്റ്റെയറിൻ്റെ ഭാഗത്തേക്ക് വരികയാണ്. സ്റ്റെയറിനടി ഭംഗിയായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. അതും നല്ല ഡിസൈൻ കൊടുക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് ഇൻവെർട്ടർ വയ്ക്കാനുള്ള സ്പേസ് കിട്ടിയിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് ഒരു കോർണർ ഡിസൈൻ വന്നിട്ടുള്ളത്. ഒരു റെഡ് ബ്രിക്കിൻ്റെ ടൈലാണ് ഫുള്ള് കൊടുത്തിട്ടുള്ളത്. അത് ഡബിൾ ഹൈറ്റഡ് ആയിട്ട് മേലേക്ക് പോകുന്നുണ്ട്. ഭംഗിയായിട്ട് അതിന് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. LED ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഇടയ്ക്ക് ഓരോ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതിനകത്തൊക്കെ നമുക്ക് ഒറിജിനൽ പ്ലാന്റ്സൊക്കെ വെച്ച് ഭംഗിയാക്കാവുന്നതാണ്. അപ്പോൾ നല്ലൊരു ഡബിൾ ഹൈറ്റഡ് ആയിട്ടൊരു ഏരിയ നമുക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ കിച്ചണിലേക്ക് വരാം.
കിച്ചണിലേക്ക് പോകുന്ന എൻട്രൻസിനോട് ചേർന്ന് തന്നെയായിട്ടാണ് വാഷ് ഏരിയ ഒരുക്കിയിട്ടുള്ളത്. ജാഗ്വാറിൻ്റെ ഫിറ്റിംഗ്സ് ആണ്. താഴെ സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. നല്ലൊരു നാനോ വൈറ്റ് ഗ്രാനൈറ്റിന് മേലെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല രീതിയിൽ ബാക്ക് വശം ഡിസൈൻ ചെയ്തിട്ടുണ്ട്. മൾട്ടിവുഡ് കൊണ്ട് തന്നെ ഭംഗിയായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. LED ലൈറ്റിൽ വരുന്നുണ്ട്. നല്ല രീതിയിൽ ഡിസൈൻ വർക്കുകളൊക്കെ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ നല്ലൊരു വാഷ് ഏരിയ നമുക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഭാഗത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ വീണ്ടും കോക്കറി ഷെൽഫുകൾ നമുക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ അതിനെയും പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഭംഗിയായിട്ട് തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. താഴെയും സ്റ്റോറേജ് സ്പേസ് കൊടുക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കിച്ചണിലേക്ക് വരാം. കിച്ചണിലേക്ക് പോകുന്ന എൻട്രൻസ് ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഫാൻസി ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കിച്ചൻ്റെ ഭാഗത്തേക്ക് വരികയാണ്. കിച്ചൻ്റെ സ്ഥാനം വരുന്നത് ഈസ്റ്റ് സൈഡ്, ഇത് നോർത്ത് സൈഡ്. അപ്പോൾ നോർത്ത് ഈസ്റ്റ് കോർണറായിട്ട് വരും. ഫ്രിഡ്ജ് വെക്കാനുള്ള സ്പേസ് നമുക്ക് ഇവിടെയുണ്ട്. ഒരു മാറ്റ് വുഡിൻ്റെ ടെക്സ്റ്റുള്ള ടൈലാണ് ഫുള്ള് കൊടുത്തിട്ടുള്ളത്. ഒരു എൽ ഷേപ്പിൽ നാനോ വൈറ്റ് ഗ്രാനൈറ്റ് വിരിച്ചിരിക്കുകയാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു സിങ്ക് വന്നിട്ടുണ്ട്. രണ്ട് ടാപ്പ് വന്നിട്ടുണ്ട്. വശങ്ങളെല്ലാം ടൈൽ കൊടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ പവർ പോയിൻറ്റുകളെല്ലാം ധാരാളം കൊടുക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഈസ്റ്റിലേക്ക് നമുക്ക് ഫുഡും ഹോപ്പും അറേഞ്ച് ചെയ്യാവുന്നതാണ്. മേലെ എക്സോസ്റ്റിനുള്ള പോയിൻ്റ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ധാരാളം സ്റ്റോറേജ് സ്പേസും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് യൂട്ടിലിറ്റി ഏരിയയിലേക്ക് പോകാം. നോർത്ത് സൈഡിലേക്ക് തുറക്കാവുന്ന രീതിയിൽ ഡോർ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു യൂട്ടിലിറ്റി ഏരിയ കിട്ടിയിട്ടുണ്ട്. ഭംഗിയായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. ഇത് ഗ്രാനൈറ്റിന് മേലെ തന്നെയാണ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. ഒരു ചെറിയ സിങ്ക് കൊടുത്തിട്ടുണ്ട്. ഒരു ടാപ്പ് വരുന്നുണ്ട്. പിന്നെ താഴെ കൊടുത്തിരിക്കുന്ന മാറ്റ് ടൈലാണ്. ലൈറ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നല്ലൊരു ഗ്ലാസിൻ്റെ വർക്കും മേലെ കൊടുക്കുന്നത്. ഇത് മൊത്തത്തിൽ കോൺക്രീറ്റ് ചെയ്ത് സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. രണ്ട് സൈഡ് ഡോറ് വന്നിട്ടുണ്ട്. ഇത് നോർത്ത് ഈസ്റ്റ് കോർണറാണ്. അവിടെയായിട്ടാണ് കിണർ വന്നിട്ടുള്ളത്. നല്ല വെള്ളം കിട്ടുന്ന കിണറും കൂടിയാണ്. ഇനി നമ്മൾ ഇതിൻ്റെ ബെഡ്റൂമിലേക്കാണ് പോകാൻ പോകുന്നത്. നേരെ മാസ്റ്റർ ബെഡ്റൂമിലേക്ക് തന്നെ പോവാം. നമ്മളിപ്പോൾ ഇതിൻ്റെ മാസ്റ്റർ ബെഡ്റൂമിലാണ് വന്നുള്ളത്. വെസ്റ്റ് സൈഡാണിത്. ഇത് നോർത്ത് സൈഡാണ്. അപ്പോൾ നോർത്ത് വെസ്റ്റ് കോർണറായിട്ട് വരും. ഹെഡ് പൊസിഷൻ നമുക്ക് സൗത്തിലേക്ക് വെക്കാവുന്ന രീതിയിൽ ബെഡ് സ്വിച്ച് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ നീളം വരുന്നത് 13 അടി നീളം വന്നിട്ടുണ്ട്. 12 അടി വീതിയും വന്നിട്ടുണ്ട്. മെയിൻ ഭംഗിയായിട്ട് ഇൻഡീൽ ചെയ്തിട്ടുണ്ട്. AC പോയിന്റ് കൊടുത്തിട്ടുണ്ട്. നല്ല കബോർഡുകളും കൊടുത്തിട്ടുണ്ട്. 3 പാർട്ടായിട്ട് ഇവിടെ തുടക്കാവുന്ന രീതിയിലും ഇവിടെ ഒരു ഡ്രസ്സിംഗ് ടേബിളുമായിട്ട് അത് വലിയ മിറൊക്കെ കൊടുത്തിട്ട് ഇനിയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു ബെഡ്റൂം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാത്റൂമിലേക്ക് വരാം. ലക്ഷറി ആയിട്ടുള്ള ഒരു ബാത്റൂം തന്നെയാണ്. ഷവർ ഏരിയ നല്ല പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. ഗ്ലാസ് കൊടുത്ത് ഭംഗിയാക്കി വെച്ചിരിക്കുകയാണ്. ഇങ്ങനെ ഇവിടെയായിട്ട് ഡൈവർട്ടർ വന്നിട്ടുണ്ട്. റെയിൻ ഷവർ വന്നിട്ടുണ്ട്. കറക്റ്റ് മഴ നനഞ്ഞ് കുളിക്കുന്ന രീതിയിൽ തന്നെ സെറ്റ് ചെയ്യും. ആ പേര് അന്വർത്ഥമാക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് നേരെ വാഷ് ഏരിയയിലേക്ക് വരാം. ഇനി ഇവിടെ ഒരു മിറർ വരാനുണ്ട്. നല്ലൊരു വാഷ് ബേസിനും ഇതിനകത്ത് ഒരു കൗണ്ടറും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്തൊക്കെ നമുക്ക് സ്റ്റോറേജ് സ്പേസ് ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ക്ലോസറ്റ് ഏരിയ ആണ് ഈ കാണുന്നത്. ഹാങ്ങിങ് ക്ലോസറ്റ് വിത്ത് കൺസീൽഡ് ഫ്ലഷ് ടാങ്ക്. വന്നിരിക്കുന്നത് സെറയുടെ ഫിറ്റിംഗ്സ് തന്നെയാണ്. ഇവിടെയായിട്ട് ടവൽ റാഡ് വന്നിട്ടുണ്ട്. വെറ്റ് ടവലും ഡ്രൈ ടവലും നമുക്ക് വെക്കാവുന്ന രീതിയിലാണ് ടവൽ റാഡ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു ഫൈബർ ഡോറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലക്ഷറി ആയിട്ടുള്ള ഒരു ബാത്റൂമാണ് നമുക്ക് ഇവിടെ കിട്ടിയിട്ടുള്ളത്. ഇനി രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. താഴെ ഇതിന് 2 ബെഡ്റൂം ഉണ്ട്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഇതിൻ്റെ 2-ാമത്തെ ബെഡ്റൂമിലാണ്. ഇതിൻ്റെ നീളം വരുന്നത് 11 അടി നീളവും 10 അടി വീതിയും വരുന്നുണ്ട്. മേലെ ഭംഗിയായിട്ട് ഇന്ത്യയും ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. സീലിംഗ് ലൈറ്റ് വരുന്നുണ്ട്. ഈ ഭാഗം വരുന്നത് സൗത്ത് സൈഡാണ്. ഇത് ഈസ്റ്റ് സൈഡാണ്. അപ്പം സൗത്തിലേക്ക് നമുക്ക് ഹെഡ് പൊസിഷൻ വെക്കാവുന്ന രീതിയിൽ ഹെഡ് സ്വിച്ചും മറ്റു കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് കബോർഡ് കൊടുത്തിട്ടുള്ളത്. അതും ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. മിറർ അടക്കമാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നേരെ നമുക്ക് ബാത്റൂമിലേക്ക് ഒന്ന് വരാം. സെറയുടെ ഫിറ്റിംഗ്സ് ആണ് ഫുള്ള് കൊടുത്തിട്ടുള്ളത്. വാഷ് പീസും വന്നിട്ടുണ്ട്. ഇനി ഒരു മിറർ വരാനുണ്ട്. ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഫുള്ള് മാറ്റ് ടൈലാണ്. സിംഗിൾ പീസ് ക്ലോസറ്റ് വന്നിട്ടുണ്ട്. ഡൈവർട്ടർ വന്നിട്ടുണ്ട്. റെയിൻ ഷവർ വന്നിട്ടുണ്ട്. മെയിൻ എക്സോസ്റ്റും സീലിംഗ് ലൈറ്റും ഒക്കെ കൊടുത്ത് ഭംഗിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു ബെഡ്റൂം നമുക്ക് ഇവിടെയും കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ് പോകാൻ പോകുന്നത്. സ്റ്റെയർ കൊടുത്തിരിക്കുന്നതെല്ലാം ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഗ്രാനൈറ്റും ടൈലും കൂടി മിക്സ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ സ്റ്റീലിൻ്റെ ഹാൻഡിൽ വന്നിട്ടുണ്ട്. ടഫുണ്ട്. ഗ്ലാസ് വരുന്നുണ്ട്. നേരെ നമ്മൾ മേലേക്ക് കയറുകയാണ്. നമ്മൾ താഴെ നിന്ന് കണ്ടിരുന്ന അതേ ഒരു കോർണർ ഡിസൈനാണ് ഇവിടെ വന്നുള്ളത്. ഡബിൾ ഹൈറ്റഡ് ആയ സ്പേസ് ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇതിങ്ങനെ മേലേക്കാണ് കൊടുത്തിട്ടുള്ളത്. മേലെ ഗ്ലാസ് ഇട്ട് കവർ ചെയ്തിരിക്കുകയാണ്. അപ്പം ധാരാളം സൂര്യപ്രകാശം നമ്മുടെ ഡൈനിങ് ഏരിയയിലേക്ക് വരുന്നുണ്ട്. കയറി വരുന്നതിന് മേലെയായിട്ട് ഭംഗിയായിട്ട് സീലിംഗ് ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫാൻസി ലൈറ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. മേലെ ഭംഗിയായിട്ട് ഇൻഡീൽ ചെയ്തിട്ടുണ്ട്. LED ലൈറ്റുകളും വരുന്നുണ്ട്. ഇവിടെയായിട്ട് നമുക്കൊരു ഫാമിലി ലിവിംഗ് സ്പേസും കിട്ടിയിട്ടുണ്ട്. ഭംഗിയായിട്ടൊരു ടി യൂണിറ്റ് കൊടുത്തിരിക്കുകയാണ്. സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. LED ലൈറ്റുകളൊക്കെ വരുന്നുണ്ട്. ഇവിടെയായിട്ട് നമുക്ക് സോഫ സെറ്റ് മറ്റു ഇടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഇരുന്നു കൊണ്ട് തന്നെ TV കാണാവുന്നതാണ്. ഇവിടെയായിട്ടാണ് ഒരു കമ്പ്യൂട്ടർ ടേബിൾ എന്നുള്ള സ്പേസും കൂടി കൊടുത്തിട്ടുണ്ട്. പവർ പോയിൻ്റ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇവിടെയായിട്ട് ഒരു പെർഗോളാസ് വരുന്നുണ്ട്. ഭംഗിയായിട്ട് അതും ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ബെഡ്റൂമിലേക്ക് ഒന്ന് പോവാം.
മേലെയുള്ള ബെഡ്റൂമാണ്. സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ബെഡ്റൂം കൂടിയാണത്. ഇതിനൊരു ബാൽക്കണി കൂടി കൊടുത്തിട്ടുണ്ട്, അത് നമ്മൾ കാണുന്നുണ്ട്. ഇതിൻ്റെ നീളം വരുന്നത് ഏകദേശം ഒരു 14 നീളവും 12 വീതിയും വന്നിട്ടുണ്ട്. മേലെ ഭംഗിയായിട്ട് ഇൻഡീൽ ചെയ്തിട്ടുണ്ട്, LED ലൈറ്റുകൾ വരുന്നുണ്ട്. വിശാലമായുള്ളൊരു കബോർഡ് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്, നല്ല സ്പേഷ്യസ് ആയിട്ട് കബോർഡ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ബാൽക്കണിയിലേക്ക് വരാം. ടഫ്ഫൻ്റെ ഗ്ലാസ്സാണ് വന്നിട്ടത്, ഇങ്ങനെ സ്ലൈഡ് ചെയ്ത് നമുക്ക് പുറത്തേക്ക് വയ്ക്കാവുന്നതാണ്. വൈകുന്നേരങ്ങളിൽ രാവിലെ ഒക്കെ ഒരു കപ്പ് കാപ്പിയൊക്കെ ആയിട്ട് നമുക്ക് ഇവിടെ നിൽക്കാവുന്നതാണ്. നല്ല രീതിയിൽ സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ കാണുന്നത് മെയിൻ റോഡ് തന്നെയാണ്, അപ്പോൾ നല്ലൊരു സ്പേസ് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഇതിൻ്റെ ബാത്റൂമിലേക്ക് വരാം. ഈ കാണുന്നത് ഒരു ഡ്രസ്സിംഗ് ടേബിളാണ്, ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു നല്ലൊരു ഡ്രസ്സിംഗ് ടേബിളും നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. നേരെ ബാത്റൂമിലേക്ക് വരാം. ഡയവേട്ടർ, ഡ്രെയിൻ ഷവർ, ഹീറ്ററിൻ്റെ പോയിന്റ്, എക്സോസ്റ്റ് മറ്റുമൊക്കെ കൊടുത്തിട്ടുണ്ട്. സിംഗിൾ പീസ് ക്ലോസറ്റ് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ വാഷ് ബേസിനും ഇനി ഒരു മിററും വരാനുണ്ട്. ഫുള്ള് വെറ്റ് ഡ്രൈ പ്രിൻസിപ്പിളാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു ഫൈബർ ഡോറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു ബെഡ്റൂമാണ്. ഇതിൻ്റെ ഹെഡ് പൊസിഷനൊക്കെ സൗത്തിലേക്ക് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നേരെ ഇതിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം. നമ്മളിപ്പോൾ ഇതിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമിലാണ് വന്നുള്ളത്. ഏകദേശം ഒരു 14 മേലെ ഇതിൻ്റെ നീളം വരുന്നുണ്ട്, 11 വീതി വരുന്നുണ്ട്. മേലെ ഭംഗിയായിട്ട് ഇൻഡീൽ ചെയ്തിട്ടുണ്ട്, സീലിംഗ് ലൈറ്റുകൾ വരുന്നുണ്ട്. വീടിൻ്റെ ടെക്സ്റ്റിലുള്ള PVC പാനലിങ്ങും കൊടുത്തിട്ടുണ്ട്. ഭംഗിയായിട്ടാണ് ഈ വീടിൻ്റെ ബെഡ്റൂം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നല്ല രീതിയിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്, കമ്പ്യൂട്ടർ ടേബിൾ വരുന്നുണ്ട്, സ്പോട്ട് ലൈറ്റൊക്കെ കൊടുക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇനി ഇവിടെയായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു ഡ്രസ്സിംഗ് ടേബിളും കൊടുക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. മിറർ അതുപോലെ എല്ലാം ഭംഗിയായിട്ടാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. എല്ലാ ബെഡ്റൂമിൽ നിന്നും ഇറങ്ങുന്നത് ഒരു ബാൽക്കണിയിലേക്കാണ്, അതായത് മേലെയുള്ള എല്ലാ ബെഡ്റൂമും ഫേസ് ചെയ്യുന്നത് മെയിൻ റോഡിലേക്ക് തന്നെയാണ്. അങ്ങനെയാണ് ആർക്കിടെക്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നല്ല രീതിയിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു ബാൽക്കണി കൂടി നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. LED ലൈറ്റുകളൊക്കെ വരുന്നുണ്ട്. ധാരാളം സൂര്യപ്രകാശവും കാറ്റും അകത്തേക്ക് വരുന്ന രീതിയിലാണ് ഇതിൻ്റെ ബാൽക്കണി നിർമ്മിച്ചിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ ബാത്റൂമിലേക്ക് വരാം. ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്, വെറ്റ് ഡ്രൈ പ്രിൻസിപ്പിൾ ഫോളോ അപ്പ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു വാഷ് ബേസിൻ, മിറർ, ലൈറ്റ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഹീറ്ററിൻ്റെ പോയിന്റ് കൊടുക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. മാത്രമല്ല മേലെ സീലിംഗിൽ എക്സോസ്റ്റ് കൊടുക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. LED ലൈറ്റുകൾ വരുന്നുണ്ട്. വാർ ഹാങ്ങിങ് ക്ലോസറ്റ് വിത്ത് കൺസീൽഡ് ഫ്ലഷ് ടാങ്ക് ആണ് വരുന്നത്. ഇങ്ങനെ ഗ്ലാസ് പാർട്ടീഷനോട് കൂടിയ നല്ലൊരു ഷവർ ഏരിയയും കിട്ടിയിട്ടുണ്ട്. റെയിൻ ഷവർ തന്നെയാണ് അവിടെയും വന്നിട്ടുള്ളത്. നല്ലൊരു ഫൈബർ ഡോറും കൊടുക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ലക്ഷറീസ് ആയിട്ടുള്ളൊരു നല്ലൊരു ബാത്റൂമും നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ യൂട്ടിലിറ്റി ഏരിയയിലേക്ക് ഒന്ന് പോവാം. ഇതാണ് യൂട്ടിലിറ്റി ഏരിയ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് ഫുള്ള് ഒരു സ്റ്റഡി റൂമായിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. മേലെ ഭംഗിയായിട്ട് ഇൻഡീൽ ചെയ്തിട്ടുണ്ട്, LED ലൈറ്റിലും വരുന്നുണ്ട്. പുറത്ത് നല്ലൊരു വാഷ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്, അതായത് വാഷിംഗ് മെഷീൻ വെക്കാനായിട്ട് ഇവിടെയായിട്ടാണ് പവർ പോയിന്റ് വരുന്നത്. വാട്ടർ ലൈൻ ഇവിടെ നിന്ന് എടുക്കാവുന്നതാണ്. വേസ്റ്റ് ലൈൻ നമുക്കിവിടെ കണക്ട് ചെയ്ത ഒരു വാഷിംഗ് മെഷീൻ ഇവിടെ വെക്കാം. അലക്കി വിരിക്കാനായിട്ട് മേലേക്ക് പോകുന്നതാണ്. ഇങ്ങനെ സ്റ്റെപ്പ് പൂർണ്ണമായിട്ടും ഫുള്ള് കവർ ചെയ്തിട്ടാണ്, വ്യത്യസ്തമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഫുള്ള് കവർ ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് മേലേക്ക് കയറാം. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഓപ്പൺ ടെറസ് ഏരിയ ആണ്. ഇതിൻ്റെ ടാങ്ക് വെച്ചിരിക്കുന്ന നല്ല ഹൈറ്റിലാണ്, അതും വൈറ്റ് ടാങ്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. നല്ല ഹൈറ്റിലായതുകൊണ്ട് തന്നെ താഴെ നല്ല പ്രഷർ കിട്ടുകയും ചെയ്യും. മാത്രമല്ല ഇത് ഫുള്ള് നമ്മൾ റിസർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അലക്കി വിരിച്ചിടാൻ ഇത് തന്നെ ധാരാളമാണ്. മാത്രമല്ല പവർ പോയിൻ്റ് കാര്യങ്ങളെല്ലാം ഇവിടെയും വരുന്നുണ്ട്. അപ്പോൾ സീൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ലൈറ്റ് കാര്യങ്ങളെല്ലാം നമുക്കിവിടെ കൊടുക്കാൻ പറ്റും. അപ്പോൾ നല്ലൊരു ഓപ്പൺ ടെറസ് ഏരിയ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്കിതിൻ്റെ ബാൽക്കണിയിലേക്ക് പോകാം. നല്ലൊരു ബാൽക്കണി കൂടി കിട്ടിയിട്ടുണ്ട് ഇതിന്. ഇങ്ങനെയാണ് റോഡിനോട് അഭിമുഖമായിട്ടെന്നുള്ള നല്ലൊരു ബാൽക്കണി കൂടി കിട്ടിയിട്ടുണ്ട്. ഫാൻസി ലൈറ്റുകൾ വരുന്നുണ്ട്, ഫ്രണ്ടിൽ സ്റ്റീലിൻ്റെ ഹാൻഡിൽ വരുന്നുണ്ട്, ടഫിൻ്റെ ഗ്ലാസ് വരുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ബാൽക്കണി കിട്ടിയിട്ടുണ്ട്. ഫ്രണ്ട് എലിവേഷൻ്റെ ഭാഗമായിട്ടുള്ള സ്ക്വയർ ട്യൂബിൻ്റെ ഡിസൈനും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന യുണീക്ക് ആയിട്ടുള്ളൊരു വീടിൻ്റെ കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇനി നമുക്കിതിൻ്റെ കൂടുതൽ ഡീറ്റെയിലേക്ക് പോകാം. 4 cents 900 links വരുന്ന ലാൻഡിൽ 2300 സ്ക്വയർ ഫീറ്റിൻ്റെ 4+ യൂണിറ്റാണ് നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞത്. ഇതിന് ചോദിക്കുന്ന വില 1,25,00,000 രൂപയാണ്. ചോദിക്കുന്ന വിലയാണ്, വില നെഗോഷ്യബിളാണ്. എല്ലാ ബാങ്കിൽ നിന്നും നമുക്ക് ലോൺ സൗകര്യവും അവൈലബിൾ ആണ്. വീഡിയോ അന്വേഷണമായാണെങ്കിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യാൻ താഴെ കാണുന്ന നമ്പറിൽ. ഇതിന് ലോൺ അസിസ്റ്റ് ചെയ്യുന്നതിനും അതുപോലെ രജിസ്ട്രേഷൻ പർപ്പസിന് ആവശ്യമായിട്ടുള്ള പേപ്പർ വർക്കുകളും എല്ലാം നിങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങൾ ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ ഒരു നല്ലൊരു പ്ലോട്ടിനെ എങ്ങനെയാണ് മനോഹരമായിട്ട് ഡിസൈൻ ചെയ്യാമെന്ന് ഈ ആർക്കിടെക്ട് നമ്മളെ കാണിച്ചു തന്നിട്ടുണ്ട്. അത്ര ഭംഗിയായിട്ടാണ് വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്തോളൂ. ഇതുപോലുള്ള നല്ല വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും വരേണ്ടതുണ്ട്. അതിന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. നല്ല വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.